ഹായ് ഫ്രണ്ട്സ്, നല്ല ഫ്രഷ് കൊഴു പീര പറ്റിച്ചതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ തന്നെ തോട്ടത്തിലെ പച്ചമുളകും കുടമ്പുളിയൊക്കെയാണ് നമ്മൾ ഈ റെസിപ്പിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ റെസിപ്പിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ: തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുടമ്പുളി, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊഴുവ. ഇനി ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞ് പോകണ്ട. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വേപ്പില കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് എരിവിനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മഞ്ചട്ടിയിലേക്ക് ഇടാം. മഞ്ചട്ടിയാകുമ്പോൾ നമുക്ക് കറിക്ക് കുറച്ചും ടേസ്റ്റ് ഉണ്ടാവും. ഇനി കുറച്ച് വേപ്പിലയും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കുടമ്പുളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊഴുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ കൊഴുവ പീര വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.